എല്ലാവർക്കും നമസ്കാരം. പട്ടം SVT ഹോസ്പിറ്റൽ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമസ്കാരം ഡോക്ടർ. പട്ടം SVT ഹോസ്പിറ്റൽ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ കൂടുതലും കേൾക്കുന്ന ഒരു കാര്യമാണ് കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിംഗ് എന്ന് പറയുന്നത്. അത് ശരിക്കും ഒരു ആരോഗ്യ പ്രശ്നമാണോ, അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന പൊസിഷൻ കാരണം ഉണ്ടാകുന്നതാണോ? എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്? അത് ഒന്ന് വിശദമായി പറയാമോ ഡോക്ടർ? സ്നോറിങ് അഥവാ കൂർക്കം വലി ഒരു സ്ലീപ്പ് ഡിസോർഡേർഡ് ബ്രീത്തിങ്ങിൻ്റെ കാറ്റഗറിയിലാണ് വരുന്നത്. അതിൽ പല പല കാരണങ്ങളുണ്ട്. അതിനകത്ത് ഞാൻ മെയിൻലി ഇവിടെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നൊരു രോഗത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത് പേഷ്യൻസ് നമ്മുടെ അടുത്ത് യൂഷ്വലി വന്ന് പറയുന്നത് രാത്രി കാലങ്ങളിൽ കൂർക്കം വലിയാണ് അവരുടെ മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്. അതോടൊപ്പം തന്നെ അവർ രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് പല തവണയായിട്ട് ഞെട്ടി എണീക്കുക, നമ്മൾ ഉറക്കത്തിൽ ശ്വാസം എടുക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക, അതുമൂലം തന്നെ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും രാത്രി മുഴുവൻ. അതിൻ്റെ കാരണം അതുമൂലം രാവിലെ എണീക്കുമ്പോൾ അവർക്ക് ഏർലി മോർണിംഗ് ഹെഡ് ഏക്സ്, പകല് ജോലി ചെയ്യാൻ പറ്റാത്തതുപോലെ ഡേ ടൈം സ്ലീപ്പ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുമായിട്ട് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ നമ്മൾ അവരെ നോക്കേണ്ടത് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ എന്നതാണ് നമ്മൾ അതിൽ തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന പേര് പറയുന്നത് പോലെ തന്നെ ഒബ്സ്ട്രക്ഷനാണ് അതിൽ കാരണം. അതായത് മെയിനായിട്ട് നമ്മൾ കാണുന്ന കാരണം എന്ന് പറയുന്നത് അമിതമായ ഭാരമാണ്, അതായത് ഒബീസ് ആകുമ്പോൾ നമ്മുടെ കഴുത്തിലും മറ്റും കൊഴുപ്പടിയുകയും അത് നമ്മൾക്ക് ശ്വാസം പോകുന്ന എയർവേസിനെ അത് കംപ്രസ് ചെയ്യുകയും നമ്മൾ കിടക്കുമ്പോൾ അണ്ണാക്കിലേക്ക് വീണം നമ്മുടെ ആ എയർവേ അടഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും അതുമൂലമാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയിൽ നമുക്കിങ്ങനെ കൂർക്കം വലിയും മറ്റ് ബുദ്ധിമുട്ടുകളും വരുന്നത്. അതുപോലെ തന്നെ അപ്പർ എയർവേ, അതായത് അപ്പർ എയർവേ എന്ന് പറയുന്ന മൂക്ക് മുതൽ തൊണ്ട വരെയുള്ള അവിടെ ആ ഭാഗങ്ങളിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെ കൂർക്കം വലി വരാം. അപ്പോൾ അങ്ങനെ ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ബേസിക്കലി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതെന്ന് പറയുന്നത് സ്ലീപ്പ് സ്റ്റഡിയാണ്. അത് ഉറക്കത്തിൽ ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റാണ്. അത് നമുക്ക് ഹോസ്പിറ്റലിലോ അതല്ലെങ്കിൽ ഹോം ബേസ്ഡ് ആയിട്ട് വീട്ടിലോ അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അത് നമ്മൾ മൂന്ന് സിവിയറിറ്റി വെച്ചിട്ട് മൂന്നായിട്ട് അത് കാറ്റഗറൈസ് ചെയ്യും. അതിലേത് സിവിയറിറ്റിയിലാണ് വരുന്നത് എന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻ്റ് ആണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ തൈറോയിഡ് ഇല്ല, പേഷ്യൻറ്റിന് തൈറോയിഡിൻ്റെ ഹൈപ്പോതൈറോയിഡിസം ഉണ്ടെങ്കിലും ഈ സ്നോറിങ് പോലെ വരാം. അപ്പോൾ തൈറോയിഡ് ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതും അപ്പർ എയർവേ ഒബ്സ്ട്രക്ഷൻ ഇല്ല എന്നൊരു അത് റൂൾ ഔട്ട് ചെയ്യേണ്ടതും ഇതോടൊപ്പം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്ലീപ്പ് സ്റ്റഡി ചെയ്തിട്ട് നമ്മൾ ഇപ്പം മോഡറേറ്റ് ഓർ സിവിയർ കാറ്റഗറിയിലേക്കാണ് ആ പേഷ്യൻ്റ് വരുന്നതെങ്കിൽ നമ്മൾ CPAP എന്ന് പറഞ്ഞ് ഒരു മെഷീൻ, അതായത് കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ വെന്റിലേഷൻ, ഒരു ചെറിയ മെഷീനാണ്. ആ മെഷീൻ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ, അതായത് ഉറക്ക സമയത്ത് അവരത് ഉപയോഗിക്കാനായിട്ട് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വെയിറ്റ് കുറയ്ക്കാനുള്ള മെഷേഴ്സ്, എക്സസൈസ്, അതും ഇതോടൊപ്പം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ OSA പലരും അത് കൊണ്ട് നടക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് OSAയിൽ നമ്മൾ കാണുന്നത് ഈ ഓക്സിജൻ ലെവൽസ്, ഈ ഒബ്സ്ട്രക്ഷൻ വരുന്നു അല്ലെങ്കിൽ സ്നോറിങ് വരുന്നു, രാത്രിയിൽ ശ്വാസം കിട്ടാത്ത അവസ്ഥയിൽ നമ്മുടെ ഓക്സിജൻ്റെ ലെവൽ വളരെയധികം താഴ്ന്നു പോകും, ഡീസാച്ചുറേഷൻ എപ്പിസോഡ്സ് ഉണ്ടാകും. അപ്പോൾ അതുമൂലം നമ്മുടെ ഹാർട്ട്, ബ്രെയിൻ, മറ്റ് അവയവങ്ങൾക്കും കാലക്രമേണ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ OSA സ്നോറിങ് എപ്പിസോഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലത്തെ എന്തെങ്കിലും സിംറ്റം ഉണ്ടെങ്കിൽ ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതും, ഉണ്ടെങ്കിൽ തന്നെ CPAP മെഷീൻ വെക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. താങ്ക് യു മാഡം. നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർക്ക് ഒരു മാനസിക പ്രശ്നം അല്ലെങ്കിൽ കുടുംബ പ്രശ്നം വരെ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇതിനൊരു ചികിത്സ ഉണ്ടെന്നുള്ളത് അറിഞ്ഞതിൽ ആൾക്കാർക്ക് ഒത്തിരി ആശ്വാസം ഉണ്ടായിരിക്കും. ഡോക്ടർ, താങ്ക് യു സോ മച്ച്. ഇത്തരത്തിലുള്ള ആരോഗ്യ വിശേഷങ്ങളും അറിവുകളും ഞങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമ്മൾ വരുന്ന എപ്പിസോഡിൽ അതൊരു വിഷയമായി വന്ന് മറുപടി തരുന്നതായിരിക്കും. എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക.